കൊച്ചിയിലെ അംബ്രയോസിന്റെ കൊയിലോ ഒരു ഓട്ടോറിക്ഷ മാത്രമല്ല, 60കളിലെ നിത്യഹരിത സിനിമാ പാട്ടുകളും ഗാനശില്പികളുടെ ചിത്രങ്ങളും കോർത്തിണക്കിയ ഒരു സംഗീത മ്യൂസിയം കൂടിയാണ്. ഓട്ടോറിക്ഷയുടെ മുൻ ക്യാബിനിൽ യാത്രക്കാർക്ക് അഭിമുഖമായി യേശുദാസും അമിതാഭ് ബച്ചനുമുണ്ട്. പിന്നിൽ മലയാളം, ഹിന്ദി, തമിഴ് ചലച്ചിത്ര പിന്നണി ഗായകരും ഗാനരചയിതാക്കളും സംഗീത സംവിധായകരുമൊക്കെയായി അറിയപ്പെടുന്ന 100 കലാകാരന്മാരുടെ ചിത്രങ്ങൾ വേറെയും. പഴയകാല സിനിമാ പാട്ടുകൾ നെഞ്ചിലേറ്റി നടക്കുന്ന അംബ്രയോസ് 14 പ്രവാസ ജീവിതത്തിന് വിരാമമിട്ടാണ് കൊച്ചി നഗരത്തിൽ ഓട്ടോ ഡ്രൈവറായത്. ആദ്യമൊക്കെ വാഹനം വാടകയ്ക്കെടുത്ത് ഓടിക്കുകയായിരുന്നു. അന്നൊക്കെ അംബ്രയോസ് മനസ്സിൽ താലിച്ചൊരു സ്വപ്നമാണ് സ്വന്തമായൊരു വണ്ടി വാങ്ങുമ്പോൾ അതിനെ ഒരു പാട്ട് കൊട്ടാരമാക്കണമെന്നത്. പിന്നീട് ബാങ്ക് വായ്പ എടുത്ത് ഒരു മുച്ചക്ര ശകടം സ്വന്തമാക്കിയപ്പോൾ അതിൽ വില കൂടിയ സ്റ്റീരിയോ സെറ്റ് ഘടിപ്പിച്ച് വയലാർ, ഒ എൻ വി ദേവരാജൻ, ശ്രീകുമാരൻ തമ്പി, എം കെ അർജുനൻ, യേശുദാസ് കൂട്ടുകെട്ടുകളിൽ പിറന്ന നിത്യഹരിത ഗാനങ്ങളുടെ അലമുറിയാത്ത പ്രവാഹമൊരുക്കി. ആ കൂട്ടത്തിലാണ് സംഗീത ലോകത്തെ അറിയപ്പെടുന്ന കുലപതികളുടെ ചിത്രങ്ങളും ശേഖരിച്ചത്. കൊയിലോ നിരത്തിലിറങ്ങിയിട്ട് 5 ആദ്യമൊക്കെ സ്ഥിരപരിചിതർ ഈ വാഹനം കാത്തു നിൽക്കുമായിരുന്നു. കഥയറിയാതെ സവാരി ചെയ്യുന്ന അപരിചിതർ യാത്രാവസാനം കൂലിക്ക് പുറമെ സംഗീത വിരുന്നിന് ഒരു നന്ദിയും പറഞ്ഞാണ് വണ്ടിക്ക് പുറത്തിറങ്ങുന്നത്. പഴയകാല മലയാളം സിനിമാ പാട്ടുകൾക്ക് സംഘർഷഭരിതമായ മനുഷ്യ മനസ്സുകളെ ശാന്തമാക്കാൻ ശേഷിയുണ്ട് എന്നാണ് അംബ്രയോസിന്റെ കണ്ടുപിടുത്തം. കടമ്പും കഷ്ടപ്പാടുകളും നിറഞ്ഞ ജീവിതത്തിൽ മനസ്സിന് ഭാരം കൂടുമ്പോൾ വയലാറിന്റെ ഇന്ദ്രജാലം കേട്ടാൽ മതിയത്രേ. പഴംപാട്ടുകൾ കേൾക്കുക മാത്രമല്ല ഭാവസന്ധരമായി ആലപിക്കാനും അംബ്രയോസിന് അറിയാം. വീട് ഇവിടെ ആയിരുന്നു, ഇവിടെ ഞങ്ങൾ വിറ്റിപ്പോ ഞങ്ങൾ മരട്ടിലെ ദാസന്മാരുണ്ട്. അപ്പൊ വെയിലധികം ചൂടടിക്കൂല, എയർ പാസിംഗ് ഉണ്ടാവൂല. കടവന്ത്ര ഗാന്ധിനഗറിലാണ് കൊയിലിയുടെ സ്ഥിരം താവളം. ഇവിടെയാകെ 40 ഓട്ടോറിക്ഷകളുണ്ട്. നിലവിൽ കോവിഡ് ലോക്ഡൌൺ കാരണം പല വണ്ടികളും സ്റ്റാൻഡിൽ വരാറില്ല. സമീപത്തെ റേഷൻ കടയുമായി ബന്ധപ്പെട്ട ചെറിയ ഓട്ടങ്ങളുള്ളതിനാൽ 3-4 വാഹനങ്ങൾ സ്ഥിരമുണ്ടാകും. അതിലൊന്നാണ് കൊയിലോ. ഓട്ടമില്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ അംബ്രയോസിന്റെ ഈ പാട്ടുപെട്ടിയാണ് സ്റ്റാൻഡിലെ കൂട്ടുകാർക്കും ആശ്വാസം. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.